സ്നേഹിതരെ, വായനാവാരത്തിൻ്റെ ഭാഗമായി പറമ്പിൽ LP സ്കൂൾ സംഘടിപ്പിക്കുന്ന ഈ കവിയരങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. കഴിഞ്ഞ 10-25 വർഷങ്ങളായി ഈ വിദ്യാലയവുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. വിദ്യാഭ്യാസ കാര്യങ്ങളിലെന്ന പോലെ കുട്ടികളുടെ കലാസാഹിത്യ അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഈ വിദ്യാലയം എന്നും മുൻപന്തിയിലാണ്. വായനാവാരത്തിൽ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും പ്രിയ കവികളുമെല്ലാം ചേർന്നുള്ള ഈ ഓൺലൈൻ കവിയരങ്ങ് സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. COVID-19 തുടർന്നുള്ള ലോക്ക്ഡൗൺ കാലത്ത് മലയാളികളുടെ വായന വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ പറയുന്നത്. സന്തോഷകരമായ അനുഭവമാണിത്. പ്രതിസന്ധികൾ നിറയുന്ന കാലത്താണ് സാഹിത്യവും കലയും സാംസ്കാരിക പ്രവർത്തനങ്ങളുമെല്ലാം ശക്തമാവുക. അതിജീവനത്തിനുള്ള ശക്തമായ പ്രതിരോധത്തിലാണ് നമ്മൾ. എല്ലാ കരുതലുകളും നമ്മെ വിജയത്തിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്. ഈ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം കവിതയും വായിക്കുകയാണ്. കവിത ലൈബ്രറിയിൽ ഒറ്റയ്ക്കിരുന്നാൽ. ലൈബ്രറിയിൽ ഒറ്റയ്ക്കിരുന്നാൽ പുസ്തകങ്ങളുടെ നെടുവീർപ്പ് കേൾക്കാം. ആത്മാക്കളുടെ ഭാഷയിലുള്ള കരച്ചിലും ചിരിയും അടക്കം പറച്ചിലും കേൾക്കാം. ലൈബ്രറിയിൽ ഒറ്റയ്ക്കിരുന്നാൽ പുസ്തകങ്ങളുടെ നെടുവീർപ്പ് കേൾക്കാം. ആത്മാക്കളുടെ ഭാഷയിലുള്ള കരച്ചിലും ചിരിയും അടക്കം പറച്ചിലും കേൾക്കാം. ചില്ലലമാരയിൽ വെറുതെ കിടക്കുമ്പോൾ ഇതുവരെ ആരാലും വായിക്കപ്പെടാതെ പോയ ഒരു പ്രതി മറ്റൊരു പ്രതിയോട് പറയുന്നുണ്ടാകും, കൊണ്ടുപോകാൻ ഇനി ആരും വരില്ലെന്ന്. സന്ദർശകർക്കെല്ലാം ഇപ്പോൾ ഒരേ മുഖമാണെന്ന്. പാതി വായിക്കപ്പെട്ട പുസ്തകങ്ങൾ പരിഹാസച്ചുവയോടെ പാടുന്നതു കേൾക്കാം. വായിച്ചു തീർന്നുപോയ പുസ്തകങ്ങൾക്ക് സ്മാരകം പണിയണമെന്ന്. വായനയുടെ പ്രഹരമേറ്റവർക്ക് ആശുപത്രി വേണമെന്ന്. കാലം കഴിഞ്ഞ് ചുക്കിച്ചുളിഞ്ഞ നോവലുകളെ പുനരധിവസിപ്പിക്കണമെന്ന്. ലൈബ്രറിയിൽ ഒറ്റയ്ക്കിരുന്നാൽ കണ്ണുവെട്ടിച്ച് കടന്നുകളയുന്ന എലികൾ കവിത വായിക്കുന്നതു കേൾക്കാം. ലൈബ്രറിയിൽ ഒറ്റയ്ക്കിരുന്നാൽ കണ്ണുവെട്ടിച്ച് കടന്നുകളയുന്ന എലികൾ കവിത വായിക്കുന്നത് കേൾക്കാം. പ്രളയരാത്രി. ഇത് 2018 ഉണ്ടായ മഹാപ്രളയത്തിൻ്റെ ദാരുണമായ ചില സംഭവങ്ങളുടെ നേർക്കാഴ്ചയാണ് പ്രളയരാത്രി. ഉരുൾപൊട്ടിയൊലിക്കുന്ന നനഞ്ഞ മണ്ണിൽ പുതഞ്ഞ പ്രിയമുഖങ്ങൾക്കായി വീണ്ടും തിരഞ്ഞിടുമ്പോൾ കനത്തു പെയ്യുന്ന മഴ ഇരുട്ടുമായിണ ചേർന്ന് കരിനാഗങ്ങളെപ്പോലെ പുളഞ്ഞിടുന്നു. ഉരുൾപൊട്ടിയൊലിക്കുന്ന നനഞ്ഞ മണ്ണിൽ പുതഞ്ഞ പ്രിയമുഖങ്ങൾക്കായി വീണ്ടും തിരഞ്ഞിടുമ്പോൾ കനത്തു പെയ്യുന്ന മഴ ഇരുട്ടുമായിണ ചേർന്ന് കരിനാഗങ്ങളെപ്പോലെ പുളഞ്ഞിടുന്നു. കലികൊണ്ട പാതിരയിൽ ദുരന്ത വാർത്തകൾ പെയ്ത് ടെലിവിഷൻ കരകവിഞ്ഞൊഴുകിപ്പോയി. കലികൊണ്ട പാതിരയിൽ
ദുരന്ത വാർത്തകൾ പെയ്ത് ടെലിവിഷൻ കരകവിഞ്ഞൊഴുകിപ്പോയി. ഉറങ്ങുന്ന മുറികളിൽ ഇരച്ചുകേറിയ ജലക്കരുത്തിനു മുന്നിൽ ജീവൻ പിടഞ്ഞ നേരം പിരിയാതെ പുണരുന്നോരമ്മയുടെ കുഞ്ഞിൻ്റെയും പിരിയാതെ പുണരുന്നൊരമ്മയുടെ കുഞ്ഞിൻ്റെയും ചെളിമണ്ണു പുതച്ചൊരു ദാരുണ ശില്പം. ഉറങ്ങുന്ന മുറികളിൽ ഇരച്ചുകേറിയ ജലക്കരുത്തിനു മുന്നിൽ ജീവൻ പിടഞ്ഞ നേരം പിരിയാതെ പുണരുന്നോരമ്മയുടെ കുഞ്ഞിൻ്റെയും ചെളിമണ്ണു പുതച്ചൊരു ദാരുണ ശില്പം. ഉടയാതെ കിടപ്പുണ്ട് മനസ്സിൻ്റെ തറയിതിൽ. ഉടയാതെ കിടപ്പുണ്ട് മനസ്സിൻ്റെ തറയിതിൽ. ജലമൗനമിരമ്പുന്ന മരണചിത്രം. ഉടയാതെ കിടപ്പുണ്ട് മനസ്സിൻ്റെ തറയിതിൽ. ജലമൗനമിരമ്പുന്ന മരണചിത്രം. ഈ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. പ്രിയപ്പെട്ട പറമ്പിൽ LP സ്കൂൾ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, ഓൺലൈൻ കവിതയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കട്ടെ. ഞാനിവിടെ വായിക്കാൻ പോകുന്ന കവിതയുടെ പേര് തീ. അയാൾക്ക് പേടിയായിരുന്നു. കുഞ്ഞുനാളിൽ അമ്മ കനലൂതിയൂതി കത്തിക്കുമ്പോൾ, വിളക്ക് തെളിയിക്കുമ്പോൾ, ഉണക്കിലേക്ക് ചൂട് കായുമ്പോൾ, പടക്കം വെളിച്ചം പായിക്കുമ്പോൾ, പൂരത്തിന് വെടിക്കെട്ട് പൊട്ടുമ്പോൾ, പിന്നെ അവളോടൊപ്പം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ, ഗ്യാസ് തുറക്കുമ്പോൾ, ഫയർ എഞ്ചിൻ കരച്ചിൽ കേൾക്കുമ്പോൾ, ഇടിമിന്നൽ വെട്ടം കാണുമ്പോൾ. അതറിഞ്ഞിട്ടാവാം ഇന്നവർ കണ്ണുകൾ മൂടി കാലുകൾ കെട്ടി മൗനം കൊണ്ട് ചിതയൊരുക്കിയത്. അതറിഞ്ഞിട്ടാവാം ഇന്നവർ കണ്ണുകൾ മൂടി കാലുകൾ കെട്ടി മൗനം കൊണ്ട് ചിതയൊരുക്കിയത്. കേട്ടതൊക്കെ എത്ര കള്ളമാണ്. നോക്കൂ, നിർഭയം ശാന്തം, പൂക്കളാൽ അലങ്കരിച്ച മെത്തയിലെന്ന പോലെ പതുക്കെ, വളരെ പതുക്കെ നിവർന്ന് കിടന്ന് തീനാമ്പുകൾ ഏറ്റുവാങ്ങി കാറ്റിൽ നൃത്തമാടുന്നു അയാൾ. പതുക്കെ, വളരെ പതുക്കെ നിവർന്ന് കിടന്ന് തീനാമ്പുകൾ ഏറ്റുവാങ്ങി കാറ്റിൽ നൃത്തമാടുന്നു അയാൾ. നന്ദി. പറമ്പിൽ LP സ്കൂളിൻ്റെ ഓൺലൈൻ കവിയരങ്ങിലേക്ക് ഒരു കവിത അവതരിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ബാബു മാഷിനെ എൻ്റെ നന്ദിയും ആശംസകളും അറിയിക്കുന്നു. കവിത പെയ്ത്ത്, ജീവനി R. മഴ തൊട്ട മാത്രയിൽ അവളൊരു മണൽ ശില്പമാകും. മഴ തൊട്ട മാത്രയിൽ അവളൊരു മണൽ ശില്പമാകും. തോരാ പെയ്യലിൻ്റെ ഉയരങ്ങളത്രയും കുടിച്ചു വറ്റിക്കും. തോരാ പെയ്യലിൻ്റെ ഉയരങ്ങളത്രയും കുടിച്ചു വറ്റിക്കും. ഓരോ സ്പർശത്തിലും ചുട്ടുപൊള്ളിച്ച് മഴ തൊട്ടവിധം സ്വകാര്യം പറയും. ഓരോ സ്പർശത്തിലും ചുട്ടുപൊള്ളിച്ച് മഴ തൊട്ടവിധം സ്വകാര്യം പറയും. ദാഹം ശമിക്കാതെ വാ തുറക്കും. ദാഹം ശമിക്കാതെ വാ തുറക്കും. അലിഞ്ഞു തീരാറായ കാർമേഘങ്ങൾ അവളുടെ ആകാശത്തെ മറച്ചുവെക്കും. അലിഞ്ഞു തീരാറായ കാർമേഘങ്ങൾ അവളുടെ ആകാശത്തെ മറച്ചുവെക്കും. ഉരുകിയുരുകി അവൾ മണൽ നിലമാവും. ഉരുകിയുരുകി അവൾ മണൽ നിലമാവും. പൊള്ളുന്ന അവളെ മഴനൂലിഴകളാൽ തുന്നിവച്ച് ഞാനും നിർവൃതിയടയും. പൊള്ളുന്ന അവളെ മഴനൂലിഴകളാൽ തുന്നിവച്ച് ഞാനും നിർവൃതിയടയും. കവിതയുടെ പേര് നീയും ഞാനും. ഓടിത്തുടങ്ങിയതൊന്നിച്ച്, താണ്ടിത്തീർക്കേണ്ടതൊരേ ദൂരം. ഓടിത്തുടങ്ങിയതൊന്നിച്ച്, താണ്ടിത്തീർക്കേണ്ടതൊരേ ദൂരം. നിനക്ക് മുന്നിൽ മാത്രം ഭൂമി ട്രാക്കായി ചുരുങ്ങുന്നു.
നിനക്ക് മുന്നിൽ മാത്രം ഭൂമി ട്രാക്കായി ചുരുങ്ങുന്നു. പ്രകാശവേഗത നിന്റെ കാലുകൾക്ക്, ആരവങ്ങളിൽ നിന്റെ നാമം മാത്രം. ദൂരങ്ങളെ പിന്നിലാക്കി നീ കുതിക്കുമ്പോൾ എന്നെ ആരോ പിടിച്ചു നിർത്തുന്നു. ദൂരങ്ങളെ പിന്നിലാക്കി നീ കുതിക്കുമ്പോൾ എന്നെ ആരോ പിടിച്ചു നിർത്തുന്നു. എനിക്ക് മുന്നിൽ കണിക്കൊന്ന പൊന്നു തൂകുന്നു. ചിതറിത്തെറിച്ച നിലാത്തുള്ളികൾക്ക് ചെമ്പകത്തിന്റെ ഗന്ധം. എനിക്ക് മുന്നിൽ കണിക്കൊന്ന പൊന്നു തൂകുന്നു. ചിതറിത്തെറിച്ച നിലാത്തുള്ളികൾക്ക് ചെമ്പകത്തിന്റെ ഗന്ധം. 1000 തീപ്പന്തങ്ങൾ ആകാശത്തേക്ക് ചൂണ്ടി ഗുൽമോഹർ ചുവക്കുന്നു. വെയിൽ മോന്തി തണൽ ചുരത്തുന്നു പേരറിയാത്ത പച്ചപ്പുകൾ. 1000 തീപ്പന്തങ്ങൾ ആകാശത്തേക്ക് ചൂണ്ടി ഗുൽമോഹർ ചുവക്കുന്നു. വെയിൽ മോന്തി തണൽ ചുരത്തുന്നു പേരറിയാത്ത പച്ചപ്പുകൾ. തിരക്കിൽ നീ കണ്ടിരിക്കില്ല കണ്ണീര് ചുവയ്ക്കുന്ന പുഞ്ചിരികൾ. വെളിച്ചം പൂശിമിനുക്കിയ ഇരുട്ടറകൾ. കാത് തുളച്ചെത്തുന്ന ചോരമണമുള്ള തേങ്ങലുകൾ. നനഞ്ഞ കണ്ണുകൾ എന്നെ തിരികെ വിളിക്കുന്നു. കുതറിയോടാൻ എനിക്കറിയില്ലായിരുന്നു. നനഞ്ഞ കണ്ണുകൾ എന്നെ തിരികെ വിളിക്കുന്നു. കുതറിയോടാൻ എനിക്കറിയില്ലായിരുന്നു. എനിക്ക് മാത്രം കിതപ്പേറുന്നു. കാലുകൾ ആഴങ്ങളിൽ വേരൂന്നുന്നു. ഓർമ്മകളിൽ വെളിച്ചം വീഴുമ്പോൾ ഞാൻ ട്രാക്കിന് പുറത്താണ്. ഓർമ്മകളിൽ വെളിച്ചം വീഴുമ്പോൾ ഞാൻ ട്രാക്കിന് പുറത്താണ്. യന്ത്രവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന നീ തന്നെ ജയിക്കുക. യന്ത്രവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന നീ തന്നെ ജയിക്കുക. ഈ നിറങ്ങളിൽ, കണ്ണുനീരിൽ, തേങ്ങലുകൾ കലർന്ന പുഞ്ചിരിയിൽ, ഗന്ധങ്ങളിൽ അലിഞ്ഞില്ലാതെയാകുമ്പോൾ മാത്രം ഉണ്ടാകുന്നതത്രേ ഞാൻ. ഈ നിറങ്ങളിൽ, കണ്ണുനീരിൽ, തേങ്ങലുകൾ കലർന്ന പുഞ്ചിരിയിൽ, ഗന്ധങ്ങളിൽ അലിഞ്ഞില്ലാതെയാകുമ്പോൾ മാത്രം ഉണ്ടാകുന്നതത്രേ ഞാൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ മഹത്തായ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ശിവദാസ് പുറമേരി, മറ്റ് കവി കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, കൊറോണ എന്ന മാരക രോഗത്തിൽ ഭയപ്പെട്ടു കഴിയുന്ന സാഹചര്യത്തിൽ സംഘടിപ്പിച്ച ഈ കവി സമ്മേളനം ഏറ്റവും ഉചിതമായി എന്ന് വിശ്വസിക്കുകയാണ്. കവിയരങ്ങിന് നേതൃത്വം കൊടുക്കുന്ന പറമ്പിൽ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഒ ബാബു മാസ്റ്ററെയും അധ്യാപകന്മാരെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഒരു കവിത ഇവിടെ ചൊല്ലുകയാണ്. എൻ്റെ കവിതയുടെ പേര് ടോർച്ച് ബോംബ്. കല്ലേരി അമ്പലം വന്നു കണ്ടാൽ മുന്നിൽ മുഖാമുഖം പള്ളി കാണാം. ചെണ്ടയുടെ വാദനം ചേങ്കിലത്താളം പള്ളിക്ക് ഭീലയിൽ പ്രതിധ്വനിക്കും. കല്ലേരി അമ്പലം വന്നു കണ്ടാൽ മുന്നിൽ മുഖാമുഖം പള്ളി കാണാം. ചെണ്ടയുടെ വാദനം ചേങ്കിലത്താളം പള്ളിക്ക് ഭീലയിൽ പ്രതിധ്വനിക്കും. ഇടയിലൂടൊഴുകുന്ന മാഹിക്കനാൽ ഇരുകരക്കാർക്കും കുളിരാണത്. ചെന്നു ചേർന്നാൽ അവിടെ പള്ളി കാണാം, സത്യവിശ്വാസിയുടെ വിശുദ്ധ പള്ളി. ഇടയിലൂടൊഴുകുന്ന മാഹിക്കനാൽ ഇരുകരക്കാർക്കും കുളിരാണത്. ചെന്നു ചേർന്നാൽ അവിടെ പള്ളി കാണാം, സത്യവിശ്വാസിയുടെ വിശുദ്ധ പള്ളി. മതമേതായാലും നല്ല മനുഷ്യരാകാൻ നാരായണ ഗുരു മൊഴിഞ്ഞു തന്നു. ലക്ഷ്യമെന്തെന്നറിഞ്ഞിടാതെ പല വഴിക്കും നാം ചിന്തിക്കുന്നു. മതമേതായാലും നല്ല മനുഷ്യരാകാൻ നാരായണ ഗുരു മൊഴിഞ്ഞു തന്നു.
ലക്ഷ്യമെന്തെന്നറിഞ്ഞിടാതെ പല വഴിക്കും നാം ചിന്തിക്കുന്നു. നെരിപ്പോടായി പുകയുന്നത് പണ്ടത്തെ ഏതോ പകയാണ്. ഉലയിലുരുകുന്നത് നമ്മുടെ മതേതരത്വമെന്ന വാക്കാണ്. നെരിപ്പോടായി പുകയുന്നത് പണ്ടത്തെ ഏതോ പകയാണ്. ഉലയിലുരുകുന്നത് നമ്മുടെ മതേതരത്വമെന്ന വാക്കാണ്. വഴിയിൽ കാണുമ്പോൾ മുഖം തിരിക്കുന്നു, ഉരിയാടുന്നില്ല, കണ്ട ഭാവമില്ല. കയ്യിലെന്താണെന്നാരറിഞ്ഞു, ടോർച്ചോ അതോ ടോർച്ചു ബോംബോ. വഴിയിൽ കാണുമ്പോൾ മുഖം തിരിക്കുന്നു, ഉരിയാടുന്നില്ല, കണ്ട ഭാവമില്ല. കയ്യിലെന്താണെന്നാരറിഞ്ഞു, ടോർച്ചോ അതോ ടോർച്ചു ബോംബോ. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നന്ദി, നന്ദി. പ്രിയമുള്ളവരെ, പറമ്പിൽ LP സ്കൂൾ സംഘടിപ്പിക്കുന്ന ഈ ഓൺലൈൻ കവിയരങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും. ഇതിന് നേതൃത്വം കൊടുത്ത ഹെഡ് മാസ്റ്റർ ശ്രീ ബാബുവിനും സഹപ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. 2 ചെറിയ കവിതകൾ ആദ്യം പറയട്ടെ. നെറ്റിപ്പട്ടം. ഒരാനയെ വാങ്ങി വീട്ടുമുറ്റത്ത് തളയ്ക്കണമെന്ന ഏറെ നാളത്തെ മോഹം നടക്കാതെ വന്നപ്പോഴാണ് ഒരു നെറ്റിപ്പട്ടം വാങ്ങി സ്വീകരണ മുറിയിലെ ചുവരിൽ തൂക്കിയിട്ടത്. ഒരാനയെ വാങ്ങി വീട്ടുമുറ്റത്ത് തളയ്ക്കണമെന്ന ഏറെ നാളത്തെ മോഹം നടക്കാതെ വന്നപ്പോഴാണ് ഒരു നെറ്റിപ്പട്ടം വാങ്ങി സ്വീകരണ മുറിയിലെ ചുവരിൽ തൂക്കിയിട്ടത്. അതിൻ്റെ സ്നിഗ്ധതയിൽ നോക്കിയിരുന്ന് നിർവൃതി കൊള്ളുമ്പോൾ ചിഹ്നം വിളി കേട്ടതായും വീടിൻ്റെ മസ്തകം കുലുങ്ങിയതായും പനമ്പട്ടകൾ ഒടിയുന്നതായും മതജലം കിണിയുന്നതായും കാട് കയറി ചുവരിനെ മൂടിയതായും വെറുതെ തോന്നിയതാണോ? അതിൻ്റെ സ്നിഗ്ധതയിൽ നോക്കിയിരുന്ന് നിർവൃതി കൊള്ളുമ്പോൾ ചിഹ്നം വിളി കേട്ടതായും വീടിൻ്റെ മസ്തകം കുലുങ്ങിയതായും പനമ്പട്ടകൾ ഒടിയുന്നതായും മതജലം കിണിയുന്നതായും കാട് കയറി ചുവരിനെ മൂടിയതായും വെറുതെ തോന്നിയതാണോ? എന്നാൽ ഒരു തോട്ടി വാങ്ങി വരാമെന്ന് കരുതി പുറത്തിറങ്ങി തിരിച്ചു വന്നപ്പോഴാണ് വീട് നിന്നിടത്ത് ചവിട്ടി മെതിച്ച കരിമ്പിൻ തോട്ടം. എന്നാൽ ഒരു തോട്ടി വാങ്ങി വരാമെന്ന് കരുതി പുറത്തിറങ്ങി തിരിച്ചു വന്നപ്പോഴാണ് വീട് നിന്നിടത്ത് ചവിട്ടി മെതിച്ച കരിമ്പിൻ തോട്ടം. മറ്റൊന്ന്, ഒഴുകിപ്പോയത്. ഒഴുകിപ്പോയ വീട് വഴിയിലെങ്ങാനും തങ്ങി നിൽക്കുന്നുണ്ടാകുമോ? ഒഴുകിപ്പോയ വീട് വഴിയിലെങ്ങാനും തങ്ങി നിൽക്കുന്നുണ്ടാകുമോ? മരച്ചില്ലകളിൽ കുടുങ്ങി കിടക്കുന്നുണ്ടാകുമോ? മരച്ചില്ലകളിൽ കുടുങ്ങി കിടക്കുന്നുണ്ടാകുമോ? കടലിൻ്റെ ഹൃദയത്തിൽ അലിഞ്ഞില്ലാതായിരിക്കുമോ? കടലിൻ്റെ ഹൃദയത്തിൽ അലിഞ്ഞില്ലാതായിരിക്കുമോ? കാറ്റെടുത്ത് പറത്തിയിട്ടുണ്ടാകുമോ? കാറ്റെടുത്ത് പറത്തിയിട്ടുണ്ടാകുമോ? ഭൂമിയുടെ ആഴമളന്ന് മറുപുറമെത്തിയിരിക്കുമോ? ഭൂമിയുടെ ആഴമളന്ന് മറുപുറമെത്തിയിരിക്കുമോ? ഒഴുകിപ്പോയത് വഴുതിപ്പോയത് തന്നെയെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല. ഒഴുകിപ്പോയത് വഴുതിപ്പോയത് തന്നെയെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല. തൊട്ടിലിനകത്ത് ഒരു മാലാഖ
ചിറക് വിരിക്കാൻ ഒരുങ്ങി നിൽപ്പുണ്ട്. തൊട്ടിലിനകത്ത് ഒരു മാലാഖ ചിറക് വിരിക്കാൻ ഒരുങ്ങി നിൽപ്പുണ്ട്. അതൊന്ന് പറന്നുയരുന്നത് കാണാനുള്ള കൊതി കൊണ്ടാണ്. അതൊന്ന് പറന്നുയരുന്നത് കാണാനുള്ള കൊതി കൊണ്ടാണ്. ഇനി ഒരു ചൽക്കവിത, ഒരു പഴയകാല കവിതയാണ്. കർണൻ. അമ്മേ അനുജനെയ്ത ശരം നെഞ്ചിലേറ്റുവാങ്ങി, അമ്മേ അനുജനെയ്ത ശരം നെഞ്ചിലേറ്റുവാങ്ങി, ചുടുനിണമൊഴുകി തിളയ്ക്കുന്ന രണഭൂമിയിൽ രഥചക്രചാരേ മുഖം കുത്തി ജന്മശാപ നരകാഗ്നിയിൽ വീണ് പിടയുമ്പോഴും പ്രാതൃപഥമോർത്തുന്മത്തരായി സ്വന്തം ചോരയിൽ പേറുന്നവർ ആർത്തു ചിരിക്കുമ്പോഴും കഴുകനഖങ്ങൾ കരളിൻ ചതുപ്പിലെ കാർനാൾ നിറങ്ങുമ്പോഴും മരണധൂതുമായി വേതാളരൂപങ്ങൾ മത്സരിച്ചാടിത്തിമർക്കുമ്പോഴും നിറയുകയാണ് എന്നിലൊരു കടൽ നിറയെ വാത്സല്യദുഗ്ധം. തിരയുകയാണെന്റെ കണ്ണുകൾ കബന്ധ പർവ്വത മുകളിൽ നിന്ന് ഒഴുകിയണയും വിലാപനദിയാമമ്മയെ. അമ്മേ ഈ പ്രപഞ്ചമാകെ ചുരുങ്ങി എന്നിലേക്കൊതുങ്ങി ഒരു വിളിക്കായി കാതോർത്തിരിക്കുന്നു. പ്രാണൻ വെടിയുവാൻ നിമിഷാർദ്ധമേ ശേഷിപ്പതെങ്കിലും ജന്മസാഫല്യമുറവ പൊട്ടുന്നൊരാവിളിയിൽ എല്ലാം മറന്ന് അമ്മയുടെ ചൂടും ചോരും നുണഞ്ഞ് ഇന്നോളമറിയാത്തൊരാനന്ദ നിർവിധിയിൽ ഞാൻ താണ്ടിയ ദുരിത ജീവിതത്തിന്റെ വിഷജ്വാലയണയുമോ? ഓർമ്മയുടെ സാഗരം അലയടിച്ചാർക്കുന്നു, ഓർക്കുവാൻ മാത്രകൾ ബാക്കി. ചർമ്മന്നതിയുടെ ലോലകരങ്ങളാം മണിത്തൊട്ടിലിൽ ആലോലമാടിയ നാൾ മുതൽ ഇവിടെ ഈ കർമ്മഭാണ്ഡമിറക്കി വയ്ക്കുമീ അന്ത്യനിമിഷം വരെ. എത്ര നിർനിദ്രരാവുകൾ, എത്ര ദുസ്വപ്ന നിദ്രകൾ, വ്യതിഥ നൗകയിൽ ഏകസഞ്ചാരിയായി തീരമണയാതെ ഞാനകപ്പെട്ടുപോയി. ഓർമ്മയുടെ സാഗരം അലയടിച്ചാർക്കുന്നു, ഓർക്കുവാൻ മാത്രകൾ ബാക്കി. ജാരന്നു പിറന്നവൻ ജാതിക്കു പുറത്ത്, സൂതന്നു വളർന്നവൻ കളരിക്കു പുറത്ത്, ശസ്ത്രവിദ്യയിൽ ലോകത്ത് വന്നവൻ ശാസ്ത്രവിധിയോ ചമ്മട്ടിയെന്തുവൻ. കുരുസൗഖ്യമെല്ലാറ്റിനും പരമസൗഖ്യമായി കരുതുന്ന ഛാത്രവീരം ത്രസിക്കുന്ന സിരകളിൽ ഗുരുശാപമഗ്നിമഴയായി പെയ്തതും ചിന്തയിലൊടുങ്ങാത്ത നെരിപ്പോട് തീർത്തതിൽ കനലൂതിയൂതിരാവുകൾ നിദ്രാവിഹീനങ്ങളാക്കി ധർമാത്മജൻ ധർമ്മം തിരയുവതും കത്തിജ്വലിച്ചുകൊണ്ടിപ്പോഴും പാർഷതി ചികിരമൊതുക്കാതെ ചിഹ്നം വിളിപ്പതും നെഞ്ചകം വെട്ടിപ്പൊളിക്കുവാൻ വയ്യാത്ത നൈരാശ്യബാധയിൽ ഭീമനുറയുന്നതും ഇനിയേത് വ്യൂഹം ചമയ്ക്കേണ്ടു, ഏതസ്ത്രം തൊടുക്കേണ്ടുവെന്നോർത്തോർത്ത് ബില്ലാളി ഫൽഗുനൻ ഉഴലുന്നതും. ഓർമ്മയുടെ സാഗരം അലയടിച്ചാർക്കുന്നു, ഓർക്കുവാൻ മാത്രകൾ ബാക്കി. അഭ്യാസവേദിയിൽ ആചാര്യവൃന്ദങ്ങൾ ആക്ഷേപമാരിയാൽ അസ്തിത്വമാകവേ കുലപ്പേരു ചൊല്ലി കുലമഹിമ ചൊല്ലി വേരോടെ കൊത്തിപ്പറിച്ചെടുക്കുമ്പോഴും അരികിലുണ്ടായിരുന്നമ്മ, അമ്മ എല്ലാം അറിഞ്ഞിരുന്നെന്നോ.
സ്വയംവരപ്പന്തലിൽ ദ്രൗപതിയെ വെൽക്കുവാൻ കുലയേറ്റി ലക്ഷ്യം തൊടുത്തു നിന്നിടവേ സൂതൻ ജയിക്കിലും വെൽക്കില്ല യവന ഞാൻ ഭക്ഷരം കർണത്തിലാഞ്ഞു വീഴുമ്പോഴും എല്ലാം അറിഞ്ഞിരുന്നമ്മ അമ്മ എല്ലാം അറിഞ്ഞിരുന്നെന്നോ. ആരു ചൊല്ലി പഠിപ്പിച്ചു പാഠങ്ങൾ 1000 വട്ടമുരുവിട്ട പാഠങ്ങൾ. ആരു ചൊല്ലി പഠിപ്പിച്ചു പാഠങ്ങൾ 1000 വട്ടമുരുവിട്ട പാഠങ്ങൾ. അറിവിന്റെ പൊൻകണിയമ്മ അടൽ തീർക്കും അമൃതകുംഭം. കനിവിന്റെ തേൻകനിയമ്മ കരുനിറയും അഭയമന്ത്രം. സർവം സഹിച്ചേതന്ധകാരത്തിലും ഏത് വിഘ്നാബ്ധി നടുവിലും സ്നേഹത്താലത്തിൽ എഴുതിരി തെളിയിച്ചതിൻ സ്നിഗ്ധപ്രകാശം നിലാവുപോൽ പെയ്ത് പെയ്ത് മനവും തനുവും കുളിർപ്പിക്കുമമ്മ. പട തുടങ്ങുന്നതിൻ മുമ്പ് കൈനിലയിൽ പടയൊതുക്കാനെത്തിയമ്മ. തനയരുടെ ജീവൻ നിരയ്ക്കവേ ആദ്യ തനയനെ മറന്നതെന്തമ്മ. ആദ്യ നോവിനെ മറന്നതെന്തമ്മ. അമ്മേ സമയമാകുന്നു, ബോധനിലാവിനെ ഇരുൾ വന്നു മൂടുന്നു. കരളിന്റെ ചില്ലയിൽ കരിങ്കിളികൾ കൂട് കൂട്ടുന്നു. ബോധനിലാവിനെ ഇരുൾ വന്ന് മൂടുന്നു. കരളിന്റെ ചില്ലയിൽ കരിങ്കിളികൾ കൂട് കൂട്ടുന്നു. കാത്തിരിപ്പെത്രയും വ്യർത്ഥമെന്നറിയിലും കാത്തിരിക്കുന്നു ഞാൻ കർണൻ. കാത്തിരിപ്പെത്രയും വ്യർത്ഥമെന്നറിയിലും കാത്തിരിക്കുന്നു ഞാൻ കർണൻ. ആരും വിളിക്കുവാനില്ലെന്നറിയിലും കാതോർത്തിരിക്കുന്നു കർണൻ. ആരും വിളിക്കുവാൻ ഇല്ലെന്നറിയിലും കാതോർത്തിരിക്കുന്നു കർണൻ. കാതോർത്തിരിക്കുന്നു കർണൻ. നമസ്കാരം. നമസ്കാരം, ഞാൻ ഹരീഷ് പഞ്ചമി. പാതിരയിലാണ് അവർക്ക് നേരം വെളുക്കുക. പതിയെ കുമ്പാൻ തുടങ്ങുന്ന കൺപോളകൾക്കുള്ളിലേക്ക് കൈകോർത്തിറങ്ങി വരും ചെമ്പനീർ മുട്ടുപതിപ്പിച്ച വെള്ളയുടുപ്പിട്ട മക്കൾ. പാടിയും കഥ പറഞ്ഞും കളി പറഞ്ഞും ചിരിച്ചങ്ങനെയിരിക്കെ എന്നോട് ഉറങ്ങിപ്പോകും. നേരം പുലർന്നാൽ പിന്നീട് അവരെ കണ്ടുകിട്ടില്ല. അയൽവക്കത്തെ കുട്ടികൾക്കിടയിൽ കളിക്കുന്നുണ്ടാകുമോ? നഗരത്തിരക്കിലവർ പെട്ടുപോയി കാണുമോ? മുന്നിൽ കാണുന്ന കുഞ്ഞുങ്ങളൊക്കെയും അവരെന്നൊരു നോട്ടം പായും. ഇടയിൽ എന്തെങ്കിലും അപകടം? ഹേയ്, പാതിര വരെ അവരെന്നെ വട്ടം കറക്കുന്നതാവണം. തുണിക്കടയിലെ തൂക്കിയിട്ട കുഞ്ഞുടുപ്പുകൾ കണ്ടാൽ വാങ്ങാൻ തോന്നും. അളവ് ഓർമ്മയില്ലാത്തതിനാൽ വാങ്ങാതെ പോരും. കളിപ്പാട്ടങ്ങൾ കണ്ടാൽ കൊതിയോടെ ചെന്ന് നോക്കും. അവരെ കൂടെ കൂട്ടി വരാമെന്ന് പറഞ്ഞ് മടങ്ങും. പകൽ വെളിച്ചങ്ങളിൽ കാണാത്തവരായതിനാലാവണം സ്കൂൾ ഒരെണ്ണവും അവരുടെ വീടന്വേഷിച്ച് വരാറില്ല. ആയതിനാൽ പുസ്തകങ്ങളോ ബാഗോ പെന്നോ ഒന്നും വാങ്ങേണ്ടതില്ല. നനയില്ലെന്ന് ഉറപ്പുള്ളതിനാൽ പുള്ളിക്കുടയും വേണ്ടതില്ല. മാറിയ കാലത്തെ പഠനത്തിലേക്ക് അവർ മൊബൈൽ എടുത്തു കൊണ്ടുപോകില്ല. ഫോൺ മക്കളുടെ കയ്യിലാണെന്നും ഒന്നിനെ തന്നെ പോറ്റാനുള്ള പാട് നിനക്കറിയാഞ്ഞിട്ടാണെന്നും കൂട്ടുകാരെ പോലെ ആരോടും പരാതി പറയണ്ട. പിന്നെന്താണ്? ഉടലില്ലാത്തവരാണ് പാതിരാ മക്കൾ എന്നതിനാൽ വെളിച്ചത്തിരുന്നുള്ള നിങ്ങളുടെ ചോദ്യങ്ങളിൽ നെഞ്ചിൽ നിറയെ പുകമഞ്ഞ് മൂടുമെന്നല്ലാതെ ചില നേരങ്ങളിലെ ചിരികൾക്ക് ചാരനിറമാണെന്നല്ലാതെ പിന്നെന്താണ്? പെൺമക്കളുള്ള എല്ലാ അച്ഛന്മാർക്കുമായി ഈ കവിത പാടുന്നു. കവിത കാവൽക്കാരൻ. മകളെ നീ മറക്കാതിരിക്കുക, മകളെ നീ എൻ്റെ മനസ്സിൽ നടക്കുക, മകളെ നീ മറക്കാതിരിക്കുക, മകളെ നീ എൻ്റെ
മനസ്സിൽ നടക്കുക. അച്ഛൻ്റെ കണ്ണിലെ കത്തുന്ന കാഴ്ചകൾ, അച്ഛൻ്റെ നീറും കനൽ കാടുകളൊക്കെയും നീ ഇന്നും എന്നും മറക്കാതിരിക്കുക മകളെ, നീ മറക്കാതിരിക്കുക. പകലിലെ ഇരുൾ വീണ കാടുകൾ കാണുക, ഇരുളിൻ ചതിക്കൂട് കണ്ട് കൺപൊത്തുക. പകലിലെ ഇരുൾ വീണ കാടുകൾ കാണുക, ഇരുളിൻ ചതിക്കൂട് കണ്ട് കൺപൊത്തുക. കൂട്ടിലെ കിളിയുടെ കടും പാട്ട് കേൾക്കുക, പാട്ടിൻ്റെ അഴകിലും അഴൽപ്പാട് കാണുക, പാട്ടിൻ്റെ അഴകിലും അഴൽപ്പാട് കാണുക മകളെ, നീ മറക്കാതിരിക്കുക. അച്ഛൻ്റെ നെഞ്ചിലെ ചൂടേറ്റു കേട്ടൊരാ താരാട്ടുപാട്ടിൻ്റെ ഈണം മറക്കാതെ, അച്ഛൻ്റെ നെഞ്ചിലെ ചൂടേറ്റു കേട്ടൊരാ താരാട്ടുപാട്ടിൻ്റെ ഈണം മറക്കാതെ, അച്ഛൻ്റെ കൈവിരൽ തുമ്പിൽ പിടിച്ചു നീ പിച്ച നടന്ന വഴികൾ മറക്കാതെ, അച്ഛൻ നിനക്കായി പറഞ്ഞോരു കഥയിലെ പുഞ്ചിരിപ്പാഠങ്ങൾ കണ്ടു നീ പോവുക, പുഞ്ചിരിപ്പാഠങ്ങൾ കണ്ടു നീ പോവുക മകളെ, നീ എൻ്റെ മനസ്സിൽ നടക്കുക. വീടിൻ സുഗന്ധമായി അമ്മതൻ ഗന്ധമായി, ഏട്ടൻ്റെ കുട്ടിലെ പാറും കുശുമ്പായി. വീടിൻ സുഗന്ധമായി അമ്മതൻ ഗന്ധമായി, ഏട്ടൻ്റെ കുട്ടിലെ പാറും കുശുമ്പായി. അച്ഛൻ്റെ നെഞ്ചിൽ മിടിപ്പായി മാറി നീ നാടിൻ നിറച്ചാർത്തിൽ അരുമയായി മാറുക മകളെ, നീ മറക്കാതിരിക്കുക. നിന്നെ ലാളിച്ചു മടുക്കാത്തൊരച്ഛൻ, തോളിലേറ്റി കൊതി തീരാത്തൊരച്ഛൻ, മടിയിലിരുത്തി പാടി പറഞ്ഞിട്ട് പുതുപാഠങ്ങൾ ചൊല്ലിക്കളിക്കാനും ഏറെ പണിപ്പെട്ട് വന്നെത്തുമച്ഛൻ. ഇന്ന് അന്യനെ പോലെ അകന്നേയിരിക്കുന്നു, ഇന്ന് അന്യനെ പോലെ അകന്നേയിരിക്കുന്നു മകളെ, നീ എൻ്റെ മനസ്സിൽ നടക്കുക. വിഷമരക്കൂട്ടങ്ങൾ നിറയുന്ന പകലിൻ പെരും കാട്ടിലൊറ്റയ്ക്കിറങ്ങാതെ, ശവം തീനികൾ കുത്തടിക്കുന്നൊരീ മുനയുള്ള വഴിയിൽ ഇറങ്ങാതെ പോവുക മകളെ, നീ മറക്കാതിരിക്കുക. ഇത് കറുത്ത കാലത്തിൻ്റെ വെളുത്ത രൂപം മകളെ, നീ മറക്കാതിരിക്കുക. ഇത് കറുത്ത കാലത്തിൻ്റെ വെളുത്ത രൂപം. കടും ഭാവങ്ങൾ, കനൽ സ്വപ്നങ്ങൾ, കരിന്തിരി കത്തുന്ന കണ്ണുകൾ കാഴ്ചകളാകുന്നു നിത്യവും മകളെ, നീ തനിയെ നടക്കാതെ മകളെ, നീ തനിയെ നടക്കാതെ
നടക്കും വഴികളിൽ ചിരിക്കും നേരങ്ങളിൽ വീട്ടിലെ ഒറ്റയാൻ മേട്ടിലും നാട്ടിലെ നടവഴിക്കാട്ടിലും ചുഴിക്കുത്തു വീണൊരി കയങ്ങളിലൊക്കെയും നിന്റെ നിറമാനവും ഭൂമിനിയും കാത്തുകൊണ്ടിടുവാൻ നിന്റെ വഴികളിൽ ഒരൂന്നുവടിയായി ഇന്ന് അച്ഛനില്ലെന്നതും മകളെ നീ മറക്കാതിരിക്കുക. വീട്ടിലെ ഒറ്റയാൻ മേട്ടിലും നാട്ടിലെ നടവഴിക്കാട്ടിലും ചുഴിക്കുത്തു വീണൊരി കയങ്ങളിലൊക്കെയും നിന്റെ നിറമാനവും പൂമേനിയും കാത്തുകൊണ്ടിടുവാൻ നിന്റെ വഴികളിൽ ഒരൂന്നുവടിയായി ഇന്ന് അച്ഛനില്ലെന്നതും മകളെ നീ മറക്കാതിരിക്കുക. മകളെ നീ എൻ്റെ മനസ്സിൽ നടക്കുക. മകളെ നീ എൻ്റെ മനസ്സിൽ നടക്കുക. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മാധവിക്കുട്ടിയുടെ, കമലാദാസിൻ്റെ, കമലാ സുരയ്യയുടെ, നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട ആമിയുടെ കഥകളിലൂടെ, നോവലുകളിലൂടെ, കഥാപാത്രങ്ങളിലൂടെ ഒരു സഞ്ചാരമാണ് ഈ കവിത. ആമിയുടെ ഭൂമി. രചന, വായന ബക്കർ കല്ലോട്. ആമിയുടെ ഭൂമി. ആമിയുടെ ഭൂമിയിൽ ആശ കൊണ്ട് പൂത്ത നീർമാതളങ്ങൾക്കൊക്കെ മേശമേൽ കുത്തി നിർത്തിയ ഭൂഗോളങ്ങളുടെ വലിപ്പമുണ്ട്. ഇഷ്ടപ്പെട്ട ഏത് ബുധനിലാവിലും നഷ്ടപ്പെട്ട നീലാംബരിയായി അവ വിരിയാറുണ്ട്. കണ്ണുപെടലുകളിൽ ഈർഷ്യ വരാമെങ്കിലും പെണ്ണുടലുകൾ ചിന്തേരിട്ട ചന്ദനമരങ്ങൾക്കൊക്കെ കാർക്കശ്യത്തിൻ്റെ കാതലുള്ള മണ്ണിൻ്റെ സുഗന്ധമുണ്ട്. കൽക്കട്ടയിലെ വേനലിലും കനൽക്കട്ടയായ മനസ്സുകൾ പുന്നയൂർക്കുള്ള തണുപ്പിൽ കമലയായി തന്നെ വിരിയാറുണ്ട്. വിഷാദം പൂക്കുന്ന മരങ്ങൾക്ക് ഇപ്പോഴും മുമ്പ് പലായനം ചെയ്ത പക്ഷിയുടെ മണമുണ്ട്. ചാലിയെത്തി കുഞ്ചുവിനോടും മകനോടും മീനാക്ഷി എടത്തി എന്നും പറയാറുണ്ട്, കയറിൻ തുമ്പിൽ തൂങ്ങിയാടിയ നാണിയുടെ മുഖമല്ല രുക്മിണിയുടെ പാവക്കുട്ടിക്കെന്ന്. എൻ്റെ ലോകത്ത് കടൽ മയൂരമുണ്ട്, ഹംസധ്വനിയിൽ പാടുന്ന കുയിലുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ മതിലുകൾ തീർത്ത് വണ്ടിക്കാളകളാക്കാൻ നോക്കിയ ആളുകളുണ്ട്. എങ്ങനെ പാടണമെന്ന് ആത്മാവിനെ അറിയും. എന്നിട്ടും എൻ്റെ കഥ കാമത്തിൻ്റെ അക്ഷരങ്ങളാക്കിയവർ ചൂളം വിളിച്ച് നരിച്ചീറുകളായി പിതൃപരമ്പരകൾ എണ്ണിയിട്ടും എൻ്റെ സ്നേഹം കാട്ടുതേൻ പോലെയാണ്. ഏത് കോലാടിനും അത് നുണയാം. യാ അല്ലാ, ഗുൽമുഹർ പൂത്തു നിൽക്കുന്ന അടി അളക്കാനാവാത്ത എൻ്റെ കൽഭകം പോലെ ഈ 6 അടി കബറിടത്തിലും ഗുൽമോഹർ വിരിയട്ടെ. വായനാ ദിനത്തോടനുബന്ധിച്ച് പറമ്പിൽ LP സ്കൂളിൻ്റെ പ്രവർത്തനമായ കവിയരങ്ങിൽ ഒരു കവിത അവതരിപ്പിക്കുകയാണ്. ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് പറമ്പിൽ LP സ്കൂളിനോടും HM ബാബുമാഷിനോടും മറ്റ് അധ്യാപകരോടും ഉള്ള സന്തോഷവും നന്ദിയും അഭിനന്ദനങ്ങളും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. കവിതയുടെ പേര് പട്ടം പോലെ. പട്ടം പോലെ. രമേശൻ വില്യാപ്പള്ളി. മഴവില്ലു കണ്ടാൽ ഹായ് എന്നേ പറയാവൂ കുട്ടി. മഴവില്ലു കണ്ടാൽ ഹായ് എന്നേ പറയാവൂ കുട്ടി. ഉറച്ചുപോയ ധാരണയെ മാറ്റിമറിച്ച് കുന്നിനു മുകളിൽ മഴവില്ലു കണ്ട് കരയാൻ തുടങ്ങി ഒരു കുട്ടി. ഉറച്ചുപോയ ധാരണയെ മാറ്റിമറിച്ച് കുന്നിനു മുകളിൽ
മഴവില്ലു കണ്ട് കരയാൻ തുടങ്ങി ഒരു കുട്ടി. ആകാശത്തെ വിരുന്നുകാരനെ ആവോളം ആസ്വദിക്കുന്നു കൂടിയവരെല്ലാം. ആകാശത്തെ വിരുന്നുകാരനെ ആവോളം ആസ്വദിക്കുന്നു കൂടിയവരെല്ലാം. മഴവില്ലു ചൂണ്ടി കണ്ണടച്ച് പേടിയോടെ മുഖം തിരിക്കുന്നു കുട്ടി. മഴവില്ലു ചൂണ്ടി കണ്ണടച്ച് പേടിയോടെ മുഖം തിരിക്കുന്നു കുട്ടി. കുറച്ചു സമയം കുട്ടിയുടെ പേടിയിൽ ചിരിച്ചുകൊണ്ട് മഴ പെയ്തിറങ്ങി. കുറച്ചു സമയം കുട്ടിയുടെ പേടിയിൽ ചിരിച്ചുകൊണ്ട് മഴ പെയ്തിറങ്ങി. മഴയത്ത് കുട്ടിയും കൈകൊട്ടിച്ചിരിച്ചു. മഴയത്ത് കുട്ടിയും കൈകൊട്ടിച്ചിരിച്ചു. കുന്നിറങ്ങുമ്പോൾ കുട്ടി ചോദിച്ചു. കുന്നിറങ്ങുമ്പോൾ കുട്ടി ചോദിച്ചു, മഴവില്ലിനെ മായ്ച്ചതാരാണ്? മഴവില്ലിനെ മായ്ച്ചതാരാണ്? എൻ്റെ പട്ടത്തിലെ വർണ്ണങ്ങളാ മഴവില്ലു കട്ടെടുത്തത്. എൻ്റെ പട്ടത്തിലെ വർണ്ണങ്ങളാ മഴവില്ലു കട്ടെടുത്തത്. നമസ്കാരം. കവിത പുഴജന്മം. ഏകാന്ത സന്ധ്യകളിലേതോ നിരാർദ്രമാം ഓർമ്മകളിൽ മുങ്ങി നിവരുമ്പോൾ നീരവമൊഴുക്കിൻ്റെ സ്പർശനഭാഗ്യമായി എന്നെയും തഴുകിയകലുന്നു. ഏകാന്ത സന്ധ്യകളിലേതോ നിരാർദ്രമാം ഓർമ്മകളിൽ മുങ്ങി നിവരുമ്പോൾ നീരവമൊഴുക്കിൻ്റെ സ്പർശനഭാഗ്യമായി എന്നെയും തഴുകിയകലുന്നു. നിമ്നകെ പറയുന്നതെന്തു നീ നോവിൻ്റെ നേരോ കടും തുടിപ്പാട്ടോ? പെരുങ്കളിയാട്ടക്കളങ്ങളിൽ ജീവന്റെ ഉന്മത്ത താളം പൊലിഞ്ഞുവെന്നോ? പെയ്തലച്ചെത്തും മഹാമാരിയിൽ നിന്റെ സ്വപ്ന സ്വർഗങ്ങൾ ഒലിച്ചുപോയോ? വിഷബീജമൊന്നായി തിടം വച്ചുണർന്ന നിൻ ഗർഭഗേഹങ്ങൾ വരണ്ടുവെന്നോ? ചൊല്ലാതെ ചൊല്ലുന്നതെന്തു നീ കലികാല വ്യഥയോ കുരുന്നുമോഹങ്ങളോ? വന്നിരിക്കാറില്ല നിൻ ചാരമിഥുനങ്ങൾ, മലിനമായി തീർന്നു നിൻ കരളുപോലും. തുഴയേന്തി താളമിട്ടൊരു പാട്ടുപാടുവാൻ എപ്പോഴുമെത്തുമാ കൊച്ചു പിള്ളേർ. വരാറില്ല, വന്നാലും അവരുടെ പാട്ടില്ല, തോണിയും തുഴയും കളഞ്ഞുപോയി. വിരുന്നുകാരെപ്പോലെ നാണം കുണുങ്ങുവാനെത്തും കിളികളും മാഞ്ഞുപോയി. അഴകിൻ്റെ നീലിച്ച കമ്പളമുരിഞ്ഞുപോയി, അകതാരിലാശകളുറഞ്ഞുപോയി. അകല നഗരത്തിൻ്റെ ഗർജനം കേൾക്കവേ ഹൃദയതാളങ്ങൾ നിലച്ചുപോകാം. വിഷധൂമ പടലങ്ങൾ പിന്നെയും പൊങ്ങുന്നു ഇരുളാർന്ന കരിജന്മ സുകൃതമായി. അറിയുന്നു നിന്റെ ഈ ഉരുകുന്ന നോവുകൾ, അറിയുവാൻ മാത്രം വരുന്നു ഞാനും. വേദനച്ചില്ലുകൾ ചിതറിച്ചു നീയൊഴുകെ ഓർക്കുക നീ എന്നുമൊറ്റയല്ല. വേദനച്ചില്ലുകൾ ചിതറിച്ചു നീയൊഴുകെ ഓർക്കുക നീ എന്നുമൊറ്റയല്ല. നിന്നാദമിനിയും മുഴങ്ങിടും, നിന്നാദമിനിയും മുഴങ്ങിടും കാലത്തിൽ നിന്നോർമ്മ എന്നെന്നും ബാക്കിയാവും. നിന്നാദമിനിയും മുഴങ്ങിടും കാലത്തിൽ നിന്നോർമ്മ എന്നെന്നും ബാക്കിയാവും. കവിത നീയുണ്ടെങ്കിൽ.
രചന വീണ KCTP. കാത്തിരിക്കാനൊരു പൂനീയുണ്ടെങ്കിൽ ഇനി എന്തു വേണം മനം കുളിർക്കാൻ. കാത്തിരിക്കാനൊരു പൂനീയുണ്ടെങ്കിൽ ഇനി എന്തു വേണം മനം കുളിർക്കാൻ. നീ നിറച്ചൂട്ടുന്ന മധുപാത്രമുണ്ടെങ്കിൽ ഇനി എന്തു വേണം അകം നിറയ്ക്കാൻ. നീ നിറച്ചൂട്ടുന്ന മധുപാത്രമുണ്ടെങ്കിൽ ഇനി എന്തു വേണം അകം നിറയ്ക്കാൻ. ഒരു വാക്കിലിറ്റുന്ന മധുരം തരുമെങ്കിൽ ഇനി എന്തു വേണം ചിരിയുണർത്താൻ. ഒരു വാക്കിലിറ്റുന്ന മധുരം തരുമെങ്കിൽ ഇനി എന്തു വേണം ചിരിയുണർത്താൻ. പേമാരി പോലെ നീ പെയ്യുമെങ്കിൽ പിന്നെ മറ്റെന്തു വേണം തളിർത്തു പൂക്കാൻ. പേമാരി പോലെ നീ പെയ്യുമെങ്കിൽ പിന്നെ മറ്റെന്തു വേണം തളിർത്തു പൂക്കാൻ. മരുഭൂവിലൊരു തരുത്തണലാണു നീയെങ്കിൽ മരുഭൂവിലൊരു തരുത്തണലാണു നീയെങ്കിൽ തുടരാം നടത്തം കിതപ്പകറ്റാം. മരുഭൂവിലൊരു തരുത്തണലാണു നീയെങ്കിൽ തുടരാം നടത്തം കിതപ്പകറ്റാം. കാത്തിരിക്കാനൊരു പൂവു നീയുണ്ടെങ്കിൽ ഇനി എന്തു വേണം മനം കുളിർക്കാൻ. അതിരില്ല മതിലില്ല ഒരു ചെറുവരമ്പിൻ്റെ വര പോലുമെത്താത്ത മലരുപോലെ നിറമായി നിറഭേദമില്ലായ്മയായി വിടരുവാൻ പുലരിയെ കാത്തു നിൽക്കാം. അതിരില്ല മതിലില്ല ഒരു ചെറുവരമ്പിൻ്റെ വര പോലുമെത്താത്ത മലരുപോലെ നിറമായി നിറഭേദമില്ലായ്മയായി വിടരുവാൻ പുലരിയെ കാത്തു നിൽക്കാം. കാത്തിരിക്കാനൊരു പൂവു നീയുണ്ടെങ്കിൽ ചേർത്തു നിർത്താമീ ജീവതാളം. കാത്തിരിക്കാനൊരു പൂവു നീയുണ്ടെങ്കിൽ ചേർത്തു നിർത്താമീ ജീവതാളം. പലതരം പൂവുകൾ. പൂക്കൾക്ക് നിറവും ഗന്ധവും മാത്രമല്ല, സൂക്ഷിച്ചു നോക്കിയാൽ നിറം മെഴുകിയ ഇതൾ ഞരമ്പുകളിൽ പല ഭാവങ്ങളും നിഴലിക്കുന്നതു കാണാം. കാറ്റിലലിയുന്ന നേർത്തൊരു പൂമ്പൊടിയുടെ അല്പമാം ഹൃദ്യഗന്ധം നൽകി ഇവിടെ വിരിഞ്ഞ് ഇവിടെ തന്നെ കൊഴിഞ്ഞവ. പൂക്കൾക്ക് നിറവും ഗന്ധവും മാത്രമല്ല, സൂക്ഷിച്ചു നോക്കിയാൽ നിറം മെഴുകിയ ഇതൾ ഞരമ്പുകളിൽ പല ഭാവങ്ങളും നിഴലിക്കുന്നതു കാണാം. കാറ്റിലലിയുന്ന നേർത്തൊരു പൂമ്പൊടിയുടെ അല്പമാം ഹൃദ്യഗന്ധം നൽകി ഇവിടെ വിരിഞ്ഞ് ഇവിടെ തന്നെ കൊഴിഞ്ഞവ. വിടരും മുമ്പേ പുഴുക്കുത്തു വീണതും മുകുളമായി പിഞ്ചിലേ ചതഞ്ഞരഞ്ഞു പോയതും. വിടരും മുമ്പേ പുഴുക്കുത്തു വീണതും മുകുളമായി പിഞ്ചിലേ ചതഞ്ഞരഞ്ഞു പോയതും. ആരും കാണാതെ അറിയാതെ കാട്ടുപാതയിൽ വഴിക്കണ്ണും നട്ട് കൊഴിഞ്ഞുപോയവ. ആരും കാണാതെ അറിയാതെ കാട്ടുപാതയിൽ വഴിക്കണ്ണും നട്ട് കൊഴിഞ്ഞുപോയവ.
വേരാഴങ്ങളിലെത്താതെ നിലതെറ്റിയ ഭ്രാന്തൻ പൂവുകളും. വേരാഴങ്ങളിലെത്താതെ നിലതെറ്റിയ ഭ്രാന്തൻ പൂവുകളും. നിറമൊന്നുകൊണ്ടു മാത്രം സ്മൃതിസ്തൂപങ്ങളിൽ അർച്ചിക്കപ്പെട്ടവ. നിറമൊന്നുകൊണ്ടു മാത്രം സ്മൃതിസ്തൂപങ്ങളിൽ അർച്ചിക്കപ്പെട്ടവ. പാതിരാത്രിയിൽ വെണ്മയും സുഗന്ധവും മത്തുപിടിപ്പിച്ച് പുലർകാലത്ത് വെറുങ്ങലിച്ചു നിന്ന നിശാഗന്ധികൾ. പാതിരാത്രിയിൽ വെണ്മയും സുഗന്ധവും മത്തുപിടിപ്പിച്ച് പുലർകാലത്ത് വെറുങ്ങലിച്ചു നിന്ന നിശാഗന്ധികൾ. അറിഞ്ഞതും അറിയാത്തതുമായി അനന്തകോടികൾ. ഒരൊറ്റ വിശേഷണം: പൂ പോലെ നിർമ്മലം. അറിഞ്ഞതും അറിയാത്തതുമായി അനന്തകോടികൾ. ഒരൊറ്റ വിശേഷണം: പൂ പോലെ നിർമ്മലം. കവിതയുടെ പേര് മൃതോത്ഥാനത്തിന് മുൻപ്. പാതയോരത്തെ പൂഴിമണ്ണിൽ മുഖം പൂഴ്ത്തി ആകാശം കണ്ടിടാതെ കിടപ്പൂ മരിച്ചവൻ. പാതയോരത്തെ പൂഴിമണ്ണിൽ മുഖം പൂഴ്ത്തി ആകാശം കണ്ടിടാതെ കിടപ്പൂ മരിച്ചവൻ. സായാഹ്ന സൂര്യൻ വാനിൽ ചെന്നിറച്ചായം പൂശി മായാതെ വിറകൊണ്ടു നിൽക്കുന്നുണ്ടൊരു കോണിൽ. കൊന്നതോ വണ്ടിച്ചക്രം കയറി മരിച്ചതോ ആരാണ് എങ്ങനെയെന്നറിഞ്ഞീലൊരുവനും. കൊന്നതോ വണ്ടിച്ചക്രം കയറി മരിച്ചതോ ആരാണ് എങ്ങനെ എന്നറിഞ്ഞീലൊരുവനും. ഗളത്തിൽ നിന്നും പതഞ്ഞൊഴുകിപ്പരന്നോരു രുധിരം തളം കെട്ടിക്കിടപ്പൂ വഴിവക്കിൽ. എത്തിനോക്കുന്നോരാരോ വിളിച്ചു പറയുന്നു, ഇവൻ നമ്മുടെ സഖാവല്ലേ മിത്രം സത്യം. എത്തിനോക്കുന്നോരാരോ വിളിച്ചു പറയുന്നു, ഇവൻ നമ്മുടെ സഖാവല്ലേ മിത്രം സത്യം. ഉറക്കെ കൂവിയാർക്കാൻ ശബ്ദമിന്നില്ലെങ്കിലും വിളിച്ചു കൂവട്ടെ ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ചോനല്ല. ഉറക്കെ കൂവിയാർക്കാൻ ശബ്ദമിന്നില്ലെങ്കിലും വിളിച്ചു കൂവട്ടെ ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ചോനല്ല. എനിക്കറിയില്ലല്ലോ മതവും രാഷ്ട്രീയവും നവമാം ലോകത്തിൻ്റെ കാപട്യമുഖങ്ങളും. മൃതനായി കിടക്കുമ്പോൾ എന്തിനു നിങ്ങൾ എൻ്റെ കൈകളിൽ ചേർത്ത് വയ്പൂ ആദർശവും തോക്കും. എനിക്കറിയില്ലല്ലോ മതവും രാഷ്ട്രീയവും നവമാം ലോകത്തിൻ്റെ കാപട്യമുഖങ്ങളും. മൃതനായി കിടക്കുമ്പോൾ എന്തിനു നിങ്ങൾ എൻ്റെ കൈകളിൽ ചേർത്ത് വയ്പൂ ആദർശവും തോക്കും. നിറമില്ലാ ചോരയിൽ കുതിർന്നു കിടക്കുമ്പോൾ നിറങ്ങളൊന്നും ചാലിച്ചെന്മയിൽ പുരട്ടല്ലേ. നേരും നെറിയുമില്ലാതായ കാലത്തിൻ്റെ വായ്ക്കകത്തിട്ട് ചവച്ച് മെതിക്കപ്പെട്ടവൻ. വാക്കിൻ്റെ അഗ്നി ചുരത്തിയ മുഷ്ടികൾ വാനോളമുയരത്തിൽ വീശി എറിഞ്ഞ നാൾ. കത്തിയേറിൻ്റെ മിന്നായത്തിൽ ഞൊടിയിട എറിയുന്നവൻ്റെ തിരുവദനം തെളിയുന്നു. വാക്കിൻ്റെ അഗ്നി ചുരത്തിയ മുഷ്ടികൾ വാനോളമുയരത്തിൽ വീശി എറിഞ്ഞ നാൾ. കത്തിയേറിൻ്റെ മിന്നായത്തിൽ ഞൊടിയിട എറിയുന്നവൻ്റെ തിരുവദനം തെളിയുന്നു. കാറ്റു വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്തോട്ടെ എന്നല്ലേ നിങ്ങളിപ്പോൾ മനസ്സിൽ കുറിക്കുന്നു. കാറ്റു വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്തോട്ടെ എന്നല്ലേ നിങ്ങളിപ്പോൾ മനസ്സിൽ കുറിക്കുന്നു. ഇനി നമ്മൾ തമ്മിൽ ഒരു ചുടു നിശ്വാസത്തിനകലം മാത്രം, വിശ്വാസത്തിൻ്റെയും. ശാന്തമുറങ്ങിയൻ ഉൾവെളിച്ചങ്ങളെ താന്തമായി തൊട്ടു തഴുകിക്കിടക്കട്ടെ. ശാന്തമുറങ്ങിയൻ ഉൾവെളിച്ചങ്ങളെ താന്തമായി തൊട്ടു തഴുകിക്കിടക്കട്ടെ. നന്ദി, നമസ്കാരം. രണ്ട് കവിതകൾ. ഒന്ന് ചിലന്തി. എത്ര സൂക്ഷ്മം നീ നെയ്യുന്നു വല, വരി തെറ്റാതെ വിടവില്ലാതെ കൂട്ടിച്ചേർക്കാനാവില്ല ഒരിക്കലൊന്ന് പൊട്ടി വേർപെട്ടാൽ എന്നറിവോടെ തന്നെ ഓരോ നെയ്ത്തും. രണ്ടാമത്തേത് തവള.
ആരോടും പരിഭവമില്ല. അഴുക്കിലോ തെളിഞ്ഞതിലോ ഏതവസ്ഥയിലും പരാതിയില്ല. പാവമാണെന്നും അറിയാം. അതല്ലേ ഇഷ്ടം പോലെ കീറിയും തുന്നിയും വിശകലനം ചെയ്യാൻ എന്നെ തന്നെ. പുലയൻ്റെ പെണ്ണ്. ഇന്നു നീ എൻ്റെ നിഴലായിരുന്നുവെങ്കിൽ ഈ പുലയൻ്റെ ചുംബനം നിൻ്റെതാവും. ചുംബിച്ചു ചുണ്ടടരുന്ന നേരം നെഞ്ചിൽ കരിമഷിപ്പാടുപൂക്കും. ഒരു മരക്കൊമ്പിൽ നാം പ്രണയമായൊരുമിച്ച് മഴ തിന്ന് വെയിൽ തിന്ന് മാഞ്ഞു പോവും. മഴ തിന്ന് വെയിൽ തിന്ന് മാഞ്ഞു പോവും. രാമഞ്ഞറിയാ കുഴിപ്പുറത്തന്നു നാം പേരറിയാത്ത പുഴുക്കളാവും. രാമഞ്ഞറിയാ കുഴിപ്പുറത്തന്നു നാം പേരറിയാത്ത പുഴുക്കളാവും. നമ്മൾ പൂത്ത മരങ്ങൾ പൊഴിച്ചതാ ചോര ചുവപ്പിൻ്റെ ചുംബനങ്ങൾ. നമ്മൾ പൂത്ത മരങ്ങൾ പൊഴിച്ചതാ ചോര ചുവപ്പിൻ്റെ ചുംബനങ്ങൾ. ഊറിച്ചുവപ്പിച്ച സൂര്യനെ നോക്കി നീ അന്നും കൊതിച്ചതാ ചൊപ്പ് തന്നെ. അന്നും കൊതിച്ചതാ ചൊപ്പ് തന്നെ. എന്നിട്ടും എൻ്റെ ഈ ജാതിപ്പടർപ്പിൽ നീ ആകാശമേറുന്നു എൻ്റെ പെണ്ണേ. എന്നിട്ടും എൻ്റെ ഈ ജാതിപ്പടർപ്പിൽ നീ ആകാശമേറുന്നു എൻ്റെ പെണ്ണേ. ആകാശമേറുന്നു എൻ്റെ പെണ്ണേ. മാച്ചുന പൊള്ളിച്ച നിന്റെ കവിളത്ത് ചുംബിച്ചു ചോപ്പിച്ച വേനലവധി. കാലങ്ങൾ ഒരുപാടു കാടുകേറിപ്പോയി നീ എൻ്റെ വരികളിൽ മാത്രമായി. നീ എൻ്റെ വരികളിൽ മാത്രമായി. മഴ നനഞ്ഞാവരമ്പോരം നടന്നെൻ്റെ മഴ കൊണ്ടുപോയൊരു നാളു തൊട്ടേ. മഴ നനഞ്ഞാവരമ്പോരം നടന്നെൻ്റെ മഴ കൊണ്ടുപോയൊരു നാളു തൊട്ടേ. ശൂന്യമാണെൻ്റെ ഈ കൂടും മനസ്സും നീ പറന്നുള്ളൊരാ നാളു തൊട്ടേ. നീ പറന്നുള്ളൊരാ നാളു തൊട്ടേ. ഊറ്റിക്കുടിച്ചെൻ്റെ കണ്ണിലെ പെയ്ത്തെല്ലാം ഓർമ്മകൾ വീർപ്പുറങ്ങുന്നു. ഊറ്റിക്കുടിച്ചെൻ്റെ കണ്ണിലെ പെയ്ത്തെല്ലാം ഓർമ്മകൾ വീർപ്പുറങ്ങുന്നു. ഇനി ഞാൻ ഉറങ്ങട്ടെ നിൻ്റെ നിഴലു വീഴാത്തിടത്തെൻ്റെ ഓർമ്മകൾ കെട്ടിപ്പിടിച്ച്. നിൻ്റെ ഓർമ്മകൾ കെട്ടിപ്പിടിച്ച്. എന്നെ കുടിച്ചു പതപ്പിച്ച കള്ളാണ് ഈ രാത്രി നിന്നെ വരപ്പിച്ചതും. എന്നെ കുടിച്ചു പതപ്പിച്ച കള്ളാണ് ഈ രാത്രി നിന്നെ വരപ്പിച്ചതും. ഇനി എത്ര ദൂരം നടക്കണം പെണ്ണെ ഞാൻ ഒരുമിച്ചൊരു മഴ പെയ്ത്ത് നനയാൻ. ഇനി എത്ര ദൂരം നടക്കണം പെണ്ണെ ഞാൻ ഒരുമിച്ചൊരു മഴ പെയ്ത്ത് നനയാൻ. ഇനി എത്ര ദൂരം തിരിച്ചു നടക്കണം ഇനി എൻ്റെ മാടത്തെ അച്ഛനാവാൻ. ഇനി എൻ്റെ മാടത്തെ പുലയനാവാൻ. ഇനി എൻ്റെ മാടത്തെ പുലയനാവാൻ. ജവാന്മാർ. ഇവരാണ് ഭാരതാംബയുടെ പുത്രരിൽ ശ്രേഷ്ഠർ. ക്ഷണഭങ്കുര ജീവിതം സ്വത്തായുള്ളവർ. അഖില ഭാരതത്തെയും ഹൃത്തിൽ പോറ്റുന്നവർ. ഭീകരതയുടെ തമസിൽ സമാധാനം വിധിക്കുന്നവർ. ഇവരുടെ രക്തവും മരണവും ധരണിക്കുള്ള സങ്കീർത്തനങ്ങൾ. നശ്വര ചാബല്യങ്ങളിൽ ഭ്രമിക്കും ഈയാൻ പാറ്റകളല്ലിവർ. മരണത്തെ വെല്ലിടും ഫീനിക്സ് പക്ഷികൾ. പടാൻകോട്ടും മുറിയും പോലെ നാളെ ഗൽവാനും ചരിത്രമാകും. എന്നാൽ ഇവർ തൻ ത്യാഗമൂർജമാക്കി വരും ഇവർക്ക് പിൻഗാമികൾ. അതിർത്തി കാക്കും ധീരജവാന്മാരെ, നിങ്ങൾക്കെൻ്റെ വന്ദേ മാതരം. ഞാൻ തേജനൈ സുരേഷ്, പറമ്പിൽ LP സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. ഈ കോവിഡ് കാലത്ത് നമ്മുടെ സ്കൂൾ സംഘടിപ്പിക്കുന്ന ഓൺലൈൻ കവിയരങ്ങിൽ
ഞാനും പങ്കാളിയാവുകയാണ്. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ഒരു ലളിതമായ കവിതയാണ്. മഴക്കാലമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. പലപ്പോഴായി മഴയുടെ കൂടെ തന്നെ വരുന്ന മഴയുടെ കൂട്ടുകാരാണ് മഴപ്പാറ്റകൾ. എൻ്റെ കവിതയുടെ പേര് മഴപ്പാറ്റ. ഇത്തിരി വെട്ടത്തിനായി അലച്ചിലില്ലായിരുന്നു നീ അന്നും. മഴയുടെ ചങ്ങാതി നീ ഇതാ വീണ്ടും. ഇരുട്ടിൻ്റെ ആത്മാവിലെ നിശബ്ദതയ്ക്കന്ത്യമായി കൊതിയോടെ ഉയർത്തെഴുന്നേൽക്കുന്നു പിന്നെ. പക്ഷേ ഇൻകാൻഡസൻ ബൾബുകളോടുള്ള മതിപ്പിത വീണ്ടും കമ്മി. ചൂടിൻ്റെ കൂർമ്മതയോ മോടി പോരാഞ്ഞിട്ടോ തൊട്ടടുത്ത സിയഫിലിനു ചുറ്റുമതാ നിന്റെ മണം കെട്ടി നിൽക്കുന്നത് പോലെ. വെളിച്ചത്തോടുള്ള എടുത്തുചാട്ടം അടിതെറ്റി വീഴ്ത്തുന്നു നിന്നെ പലപ്പോഴായി. ശല്യം സഹിക്കാതെയായാൽ വീണ്ടും നീ ഇരുട്ടിൽ, വീട്ടുകാരുണ്ടാക്കിയ ഇരുട്ടിൻ്റെ തടവറയിൽ. ആയുസ് നിശ്ചിത സമയം മാത്രം. അടുത്ത പകലിൽ ബൾബുകൾക്ക് താഴെയായി അനാഥമായ ചിറകുകൾ വീണ്ടും മണ്ണിലേക്ക് എത്തി നോക്കുന്നു. ചിറകുകൾ വീണ്ടും പറക്കാനായി പുനർജനിക്കുന്നു ഒരു മഴയിലൂടെ. എത്തി നോക്കുന്നു ചിറകുകൾ വീണ്ടും പറക്കാനായി പുനർജനിക്കുന്നു ഒരു മഴയിലൂടെ. നന്ദി. മൗനം. കോവിഡിൻ ഭീതിയിൽ വീട്ടിനുള്ളിൽ തീനും കുടിയുമായി ഞാനിരിക്കെ 4 ചുവരുകൾക്കപ്പുറത്ത് ഭൂമി ദരിദ്രയായി നീട്ടുന്നു കൈ. ആരുമറിയാതെ ആരുമേ കേൾക്കാതെ ചേരിയിൽ ചിലരുടെ ജീവിതങ്ങൾ. പട്ടിണിയും പരിവട്ടവുമായി നാവു നനയ്ക്കാനൊരാശയുമായി കാന്തി നഷ്ടപ്പെട്ട പൂവ് പോലെ വിങ്ങിടുന്നു കുഞ്ഞു ഹൃദയങ്ങളും. കാതുകൾ കൊട്ടിയടയ്ക്കരുതേ, കണ്ണുകൾ പൂട്ടിയിരിക്കരുതേ. എപ്പോൾ നമ്മുടെ കൺ തുറക്കും അപ്പോൾ അവരൊന്ന് പുഞ്ചിരിക്കും. നന്ദി.